ഒറ്റപ്പാലത്ത് സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ട പണയം വെച്ച് പണം തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ ബാങ്ക് ജീവനക്കാർ കൈയോടെ പോലീസിൽ ഏൽപ്പിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 12:30-ഓടെ ഒറ്റപ്പാലം സർവീസ് ബാങ്കിന്റെ ഈസ്റ്റ് ഒറ്റപ്പാലം ബ്രാഞ്ചിലാണ് തട്ടിപ്പിന് ശ്രമം നടന്നത്. ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിന്റെ ഈസ്റ്റ് ഒറ്റപ്പാലം ശാഖയിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ രണ്ടുപേരെത്തി 1 പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടത്തിന്റെ വള പണയം വെച്ച് പണം തട്ടാനാണ് ശ്രമം നടത്തിയത്. ഒറ്റപ്പാലം സ്വദേശികളായ 32-കാരൻ വിനീഷ്, 44-കാരൻ ഷഹീർ എന്നിവരാണ് തട്ടിപ്പിനിടെ പിടിയിലായത്. പവന് 52,000 രൂപ വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. 48,000 രൂപ പവന് നൽകാമെന്ന് ബാങ്ക് ജീവനക്കാർ പറഞ്ഞു. പിന്നീട് ആഭരണം വാങ്ങി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് വ്യക്തമായത്. 916 സീലോട് കൂടിയ മുക്കുപണ്ടമാണ് തട്ടിപ്പിനായി ഉപയോഗപ്പെടുത്തിയതെന്ന് ജീവനക്കാർ പറഞ്ഞു. ഉടനെ ഒറ്റപ്പാലം പോലീസിനെ വിവരമറിയിച്ച് പ്രതികളെ കൈയോടെ പോലീസിന് കൈമാറുകയായിരുന്നു. ബാങ്ക് ജീവനക്കാരി ശരണ്യയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.